ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു പൈനാപ്പിൾ ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ഹൽവ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഹൽവ തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു പൈനാപ്പിളായിട്ട്, ഒരു ചെറിയ പൈനാപ്പിളാണ്. അത് ഞാനിതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് അരച്ചെടുത്തപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കുന്നത് ഇതിലുള്ള ചെറുതായിട്ടുള്ള ആരും ഇതൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്കിതിൽ നിന്നും 1.25 ഗ്ലാസ് ജ്യൂസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഹൽവ തയ്യാറാക്കാം. 1/4 ഗ്ലാസ് ജ്യൂസ് നമ്മൾ ഹൽവ തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങനീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കോൺഫ്ലവർ മിക്സ് തയ്യാറാക്കാം കേട്ടോ. ഞാനിതിൽ ഒരു 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് നമ്മുടെ അടിച്ചു വെച്ചിട്ടുള്ള ജ്യൂസ് കൂടി ചേർത്ത് നമുക്ക് കട്ടയൊന്നും കൂടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിന് പകരം ഒരു 3 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൽവ കട്ട് ചെയ്യാൻ വളരെ പെട്ടെന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള 1 ഗ്ലാസ് ജ്യൂസില്ലേ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിന് മുൻപ് ഞാൻ ഇട്ടിട്ടുള്ള ചിക്കു പുഡിങ്ങിൻ്റെ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കോൺഫ്ലവർ മിക്സ് ഒഴിച്ചിട്ടുള്ള ജ്യൂസ് ഉണ്ടല്ലോ അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കോൺഫ്ലവർ മിക്സ് ഒഴിച്ചതിന് ശേഷം നമ്മൾ കൈ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. കോൺഫ്ലവർ ആവുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ 2 ഏലക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൈനാപ്പിൾ വെച്ചിട്ടുള്ള ഹൽവ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ്. പിന്നെ ഇതിലേക്ക് കൂടുതൽ നെയ്യൊന്നും വേണ്ട കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ആകെ 1 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ. ആ നെയ്യ് കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വന്നിട്ട് കൊടുക്കാം. അത് എല്ലാ ഭാഗത്തൊന്നും എത്തുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഹൽവ സെറ്റ് ചെയ്യാനായിട്ട് ഒരു കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കേക്ക് ടിന്നിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ച് നല്ലപോലെ ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഹൽവ ആയതുകൊണ്ട് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതങ്ങനെ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ ഇരുന്നുകൊണ്ട് തന്നെ സെറ്റാവും. അപ്പോൾ നമുക്കിത് സെറ്റ് ആവുന്നതിന് മുൻപ് ഇതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി കൂടി ഒന്ന് ഡെക്കറേഷന് വേണ്ടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിത് എടുത്തിട്ടുള്ളത് ഒരു 2.5 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൽവയൊക്കെ നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാൻ കേക്ക് ടിന്നിൽ നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ പൈനാപ്പിൾ വെച്ച് ഈ ഹൽവ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.